ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നാടൻ നുറുങ്ങിലേക്ക് സ്വാഗതം. കുറച്ച് നാളായല്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. കുറച്ച് അധികം തിരക്കുള്ളതുകൊണ്ടാണ് കാണാഞ്ഞ സമയത്ത് കുറച്ച് ഫ്രണ്ട്സ് വന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും താങ്ക് യു. കുറച്ച് വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞൊരു കാര്യമാണ് ചുമയുടെ. അപ്പോൾ ചുമയ്ക്ക് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പഴയ കഫക്കെട്ടൊക്കെ മാറാനായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇത് ചുമയ്ക്ക് വേറൊരു ഏറ്റവും അത്യാവശ്യമുള്ള, നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായ വേറൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ആടലോടകമാണ് ഈ ഇല. ഇത് മിക്ക വീടുകളിൽ ഉണ്ടാകുന്ന ഒരു ഇലയാണ്. ഒരല്പം കയ്പൊക്കെ ഉള്ളൊരു ഇലയാണ്. കഴിക്കാനൊക്കെ ഇച്ചിരി വിഷമം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിന് കുറച്ച് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മധുരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചേർത്ത് നമുക്കത് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും കഴിക്കാവുന്നതാണ്. ഈ സാധാരണയായിട്ട് പ്രായമുള്ള ആളുകൾക്കെല്ലാം അറിയാം. ഇത് വളരെ ഔഷധ ഗുണമുള്ളതും പൊടുന്നനെ നമുക്ക് അസുഖം ചുമയൊക്കെ മാറുന്നതുമായിട്ടുള്ള ഒരു ഔഷധമാണ് ഇത്. അപ്പം ഇത് വയസ്സായ ആളുകൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പുതുതലമുറയ്ക്ക് ഇത് അത്ര പരിചിതമായിരിക്കില്ല. അപ്പോൾ അത് വീട്ടിലെ മുതിർന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇതിന് പെട്ടെന്ന് ഒരുപാടൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മുടെ ഈ ഇല എടുത്തതിന് ശേഷം നമ്മൾ ഇന്നിതിൽ പുട്ടുകുറ്റി എടുത്തതിന് ശേഷം ആ പുട്ടുകുറ്റിയിൽ നമ്മൾ അതിങ്ങനെ, ഇപ്പം നമ്മുടെ പുട്ടുകുറ്റിയിൽ നമ്മളിത് ഇതിങ്ങനെ കയറ്റി ശേഷം നമ്മുടെ അടപ്പിട്ട് നമ്മൾ അടച്ച് നമ്മുടെ പുട്ട് ആവി കയറ്റണ പോലെ ഒന്ന് ആവി കയറ്റുക. ഒരു 2 സെക്കൻഡ് പോലും വേണ്ട. പെട്ടെന്ന് നല്ല ആവിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. ഈ വാടിയ ഇല നമ്മൾ എടുത്ത്, അപ്പം നമ്മൾ എടുക്കുമ്പോൾ ഇതിനടിയിലൊക്കെ എന്തെങ്കിലും വിഷാംശം ഏതെങ്കിലും പ്രാണികളൊക്കെ മുട്ടയിട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നല്ല ക്ലീൻ ചെയ്തിട്ട് വേണം എടുക്കാൻ. ഇത് നമുക്ക് കഴിക്കേണ്ട ഇതിൻ്റെ നീര് നമുക്ക് കഴിക്കേണ്ടതായതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഇതിൻ്റെ താഴ്വശത്ത് ഈ ഞരമ്പിനൊക്കെയുള്ള നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ മുട്ടയിട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നല്ല ഇല നോക്കിയിട്ട് വേണം നമ്മൾ ഇത് എടുക്കാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുത്ത ഇല എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിന് നമുക്കൊരു തവി ആവശ്യമായിട്ടുണ്ട്. ഒരു കുഴിയുള്ളൊരു തവിയോ ഏതെങ്കിലും ഒരു ബൗളോ എന്തെങ്കിലും എടുക്കുക. അതിങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം അപ്പം നമ്മുടെ തവി ആദ്യം ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം ഇത് കണ്ട നമ്മുടെ പുട്ടുകുറ്റി. ഈ പുട്ടുകുറ്റിയിലാണ് നമ്മളിത് ആവി കയറ്റിയേക്കണം. ഈ ആവി കയറ്റിയേക്കണ സാധനത്തെ നമ്മൾ ആദ്യം ഞാൻ ഇതിനകത്തേക്ക് കയറ്റണ കാണിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ചൊന്നും ആർക്കും കാണിക്കേണ്ട ആവശ്യമില്ല. അത് ഇനി നമ്മൾ ആവിയിൽ നിന്ന് ആവി കൊള്ളിച്ച ആ ഇല നമ്മൾ പുറത്തെടുത്തു. കണ്ട നല്ല ചൂടോടെ ആയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഇല ഇങ്ങനെ അടത്തി എടുക്കാം. കണ്ട നമ്മൾ എടുത്തതിന് ശേഷം ചുരുട്ടി നമ്മുടെ കയ്യിലേക്ക് വെക്കുക. കണ്ട ഈ കയ്യിലേക്ക് വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് കയക്കി കൊടുക്കുക. ആ കയക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്ക് കണ്ട ഇതിങ്ങനെ വഴന്ന് കണ്ട നീര് വീഴണ്ട. ഇതിൽ ഒന്നും കൂടി നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം നല്ലപോലെ കയക്കിയിട്ട് നമ്മളത് സ്പൂണിലേക്ക് ഒഴിക്കട്ടെ. സ്പൂണിലേക്ക് ഒഴിക്കാൻ പോകും. കണ്ട കൈയൊക്കെ നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ എല്ലാവരും അതേപോലെ എല്ലാം കൈയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം, അപ്പം നല്ല മൂത്തലയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല ഡാർക്ക് ഗ്രീൻ ആയിരിക്കും. ഇതിപ്പോൾ ഇത്തിരി കിളുന്ന ഇലയായതുകൊണ്ടിട്ടാണ് ഇച്ചിരി കൂടെ ഒരു യെല്ലോയിഷ് കളർ കേട്ടോ. അതുപോലെ നമ്മുടെ മൊത്തം നീരും നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അധികം ഒന്നും വേണ്ട, നമുക്ക് ഒരു 10, 15, 20 തുള്ളികളും മതി നമുക്ക്. ഇതിന് ശേഷം നമുക്കിത് മാറ്റാം. ഇതിൻ്റെ കണ്ട നമ്മുടെ നീര് കണ്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനാവശ്യം, ഇതിന് നല്ല കയ്പായിരിക്കും. ഇതിന് മധുരത്തിനാവശ്യമായ തേനോ പിന്നെ നമ്മുടെ കൽക്കണ്ടോ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പനങ്കൽക്കണ്ട് ചേർത്ത് കൊടുക്കുക. കാരണം അവരുടെ കഫം നല്ലപോലെ ഇളകിപ്പോവും. അപ്പം ഇത് കഴിക്കുന്നതോടൊപ്പം നമ്മുടെ കടുത്ത ചുമ, വിട്ടുമാറാത്ത ചുമ ഒക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇത് ഡെയിലി ഒരു നേരം കഴിച്ചാൽ മതി. അത്
അത് എപ്പോഴാണെന്ന് വെച്ചാൽ രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണെന്ന് വെച്ചാൽ കഴിച്ചാൽ മതി, പെട്ടെന്ന് മാറിക്കിട്ടും നമുക്ക്. ഇപ്പം ഇത് ഇങ്ങനെ തന്നെ പുട്ടുകുറ്റിയിൽ തന്നെ ആവി കൊള്ളിക്കണമെന്നില്ല. അത് നമുക്ക് അരിഞ്ഞിട്ടാണെങ്കിലും കുറച്ച് വെള്ളം ചൂടാക്കി ഇതേ സ്പൂൺ തവി പോലത്തെ ഒരെണ്ണത്തിൽ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുത്താലും പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. നമുക്ക് അത് വാടിക്കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പുട്ടുകുറ്റിയിലാണെങ്കിൽ നമുക്കത് അങ്ങനെ മൊത്തം വില ഒന്നിച്ച് നമുക്ക് ഇട്ട് വെക്കാവുന്നതുകൊണ്ടാണ് ഞാൻ പുട്ടുകുറ്റിയിൽ കാണിച്ചത്. അപ്പോൾ ഈ നീരിലേക്ക് പഞ്ചസാരയോ തേനോ കൽക്കണ്ടോ എന്തെങ്കിലും ചേർത്തിട്ട് നമുക്ക് കുട്ടികൾക്കും കഴിക്കാം, മുതിർന്നവർക്കും കഴിക്കാം. അത് എന്ത് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നവർക്കും എന്താണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇത് ഒരു ദോഷവുമില്ലാത്ത ഒരു പ്രകൃതിദത്തമായ ഒരു ദിവ്യ ഔഷധമാണ് നമ്മുടെ ആടലോടകം. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്കും പ്രയോജനപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും താങ്ക് യു സോ മച്ച്.